അല്ല, കഥകൾ കൊണ്ടാണ്, ഏറ്റങ്ങൾ കൊണ്ടല്ല പ്രപഞ്ചം നിർമ്മിച്ചത് എന്ന് പറഞ്ഞില്ലേ? അതെനിക്ക് അങ്ങോട്ട് തിരിഞ്ഞില്ല. അതോ യഥാർത്ഥത്തിലെല്ലാം കഥയാണ്. കഥയ മമ കഥയ മമ കഥകളതിസാദരം കഥകളതിസാദരം. കവിതകള്, കാവ്യങ്ങള്, നാടൻ പാട്ട്, കഥകളി, കഥാപ്രസംഗം, നാടകം, ഒപ്പന, മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, കോൽക്കളി, ഇങ്ങനെ ഏത് കലാരൂപമായാലും കഥയെ മാറ്റിവെച്ചുകൊണ്ട് ഇവയ്ക്കൊന്നും നിലനിൽപ്പില്ല. പ്രാദേശികമായി നമ്മൾ സ്ഥിരം പറയുന്ന പ്രയോഗങ്ങളുണ്ട്. അതിന്റെ കഥ കഴിഞ്ഞു. ഇവിടെ കഥ എന്നത് ജീവനാണ്. നോക്ക്, അനക്കൊരു കഥ കേൾക്കണോ? ഇവിടെ കഥ എന്നത് സംഭവമാണ്. ഇനി പത്രത്തിലൊക്കെയുള്ള വാർത്തയെ സ്റ്റോറി എന്നാണ് പറയാറ്. ഇങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കഥയുണ്ട്. കഥയില്ലാതെ മനുഷ്യ ജീവിതമില്ല. ഇപ്പൊ തിരിഞ്ഞ്. ഇനി നമ്മുടെ നാടിന്റെ പിറവിയിലേക്ക് വരാം. പർവ്വത ശിഖരങ്ങളും താഴ്വരകളും നദികളും കായലുകളും കൊണ്ട് സമ്പന്നമായ നമ്മുടെ കേരളം. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ കർണാടകം, തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ തമിഴ്നാട്, പടിഞ്ഞാറ് ലക്ഷദ്വീപിലേക്കുള്ള സമുദ്രവാതായനം. പ്രകൃതി കനിഞ്ഞു നൽകിയ അഴകും അപൂർവതയും കൊണ്ട് എത്ര സുന്ദരമാണ് ഈ നാട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരളം എന്ന സംസ്ഥാനം 1956 നവംബർ 1 രൂപപ്പെട്ടതെങ്കിലും പൗരാണികമായ ചരിത്രവും കല, ശാസ്ത്രം തുടങ്ങിയ രംഗങ്ങളിലെ പാരമ്പര്യവും ഈ നാടിനെ മഹത്തരമാക്കുന്നു. കഥയ മമ കഥയ മമ കഥകളതിസാദരം കഥകളതിസാദരം.
മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്. നളചരിത സ്മൃതികൾ ഉണർത്തി സ്വരമധുരം നെഞ്ചിലൊഴുക്കി കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ വീട്. മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്. നളചരിത സ്മൃതികൾ ഉണർത്തി സ്വരമധുരം നെഞ്ചിലൊഴുക്കി കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ വീഥികൾ നീളെ തളരാത്ത യാത്രികരാ ഒരു 100 സാമാജികരുടെ സ്വന്തം നാട്. ശ്രീരാമ സോദരനെന്നും ശ്രീയേകി വാണരുളും സ്നേഹാദരങ്ങൾ നിറയും സുന്ദര നാട്. കാവ്യത്തിൻ കളിവീട്, നടനത്തിൻ നറുകൂട്, നൃത്തത്തിൻ നലനാട്, സംഗീത തറവാട്, വരദാനങ്ങൾ അരുളുന്ന നാട്. മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്. നളചരിത സ്മൃതികൾ ഉണർത്തി സ്വരമധുരം നെഞ്ചിലൊഴുക്കി കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ കളിയാടും